എല്ലാവർക്കും ഒരു ഹായ്. അപ്പോൾ ഹിന്ദിയുടെ പോകുന്നത് ബാറ്റിൽ ത്രൂ ദ ഹെവൻ എന്ന ആനിമെ സീരീസിൻ്റെ എപ്പിസോഡ് 48 ആണ്. സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്. ഓക്കെ, അപ്പോൾ എപ്പിസോഡിൻ്റെ ആദ്യം തന്നെ ഷിയോയെ ബായിച്ചിങ്ങിനെ തോൽപ്പിച്ച് ഇവനോട് പറ്റില്ലല്ലോ എന്ന രീതിയിലാണ് ഫെയ് ചെങ്ങാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നാൽ ക്യുങ് അല്ല, നീ ഓവർ സ്മാർട്ട് ആകുകയാണ്, അവൻ്റെ സ്ട്രെങ്ത് വെച്ച് നീ തോറ്റുപോകും. യൂണർ ഷിയോയെനോട് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ക്യുങ്ങാണ് അടുത്ത മത്സരിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. അത് കാണാൻ ഏറ്റവും തുടങ്ങുന്നു. അവരുടെ ഫൈറ്റ് തുടങ്ങി എന്ന് ക്യുങ്ങിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ ഒരു അറ്റാക്ക് പോലും ക്യുങ്ങിനെ ആൾക്കുന്നില്ല. എല്ലാം വേറെ സിമ്പിളായിട്ട് എതിർക്കുകയാണ്. അവൻ വാട്ടർ സ്കില്ലൊക്കെ വെച്ച് നോക്കി എന്നാൽ പറ്റിയില്ല. ലിൻഷോ ആണെങ്കിൽ ഷിയോയിനോട് ക്യുങ്ങിൻ്റെ രണ്ട് സ്ട്രോങ്സ്റ്റ് അറ്റാക്കുണ്ട്, മൗണ്ടൻ ബ്രേക്കും പിന്നെ എന്താ സ്റ്റോൺ, അങ്ങനെ ഉണ്ടാവുള്ളതും. അവർ തമ്മിൽ മത്സരിച്ചാൽ ആര് ജയിക്കുമെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്. എന്നാൽ ഷിയോയിൻ്റെ മുഴുവൻ ട്രൂ കാർഡ് കൂടെ ഉപയോഗിച്ചാൽ ചിലപ്പോൾ അവന് കഴിഞ്ഞെന്ന് വരാം. അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ സോഡ് അത് പൊട്ടിച്ചു. അവൻ നേരെ തിരിച്ചെറിഞ്ഞു. എന്നാൽ ആ പവർ പോലും അവൻ്റെ അടുത്ത് ഒന്നുമല്ലാത്തവരെ തെറിപ്പിച്ചു. അങ്ങനെ ക്യുങ് ജയിച്ചു. അത് കഴിഞ്ഞ് രാത്രി കളിട്ട് വെച്ചു. മനസ്സിലാണെങ്കിൽ അവൻ വായിച്ചെങ്കുമായിട്ട് മത്സരിച്ചപ്പോൾ ഒരുപാട് ഡൗക്കി പോയി. ഒരു ആൽക്കമിസ്റ്റ് ആയതുകൊണ്ടല്ലേ പിൽസൊക്കെ ഉപയോഗിച്ച് അത് കുറച്ച് ടൈമിനുള്ളിൽ റിക്കവർ ആക്കാൻ കഴിയും. എങ്കിലും വായിച്ചെങ്കിലെ പോലെ അല്ല ഇനി വരാൻ പോകുന്നത്. ക്യുങ്ങുമായിട്ട് മത്സരിക്കുന്നത് വളരെയധികം ഡിഫിക്കൽട്ടാണ് എന്ന് മനസ്സിൽ യൂണർ അവിടെ നിൽക്കുമ്പോൾ ബ്ലാക്ക് സ്മോക്ക് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു തിരികെ പോകാനായിട്ട് വിളിക്കുകയാണ്. എന്നാൽ ഷിയോയിൽ ടോപ് 10 ഉടനെ കയറും, അതുകൂടി കണ്ടിട്ട് വരാം. ബ്ലാക്ക് സ്മോക്ക് യൂണർ അവനിലുള്ള ഫീലിങ്സ് അത് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ പിന്നെ ഒന്ന് പറയാതെ പോവുകയാണ്. അങ്ങനെ പിറ്റേന്നായി 25 മാച്ച് കഴിഞ്ഞു. 12 വെച്ച് ആണ് പിന്നെയും മത്സരിക്കുന്നത്. ബാക്കി വരുന്ന ഒരാള് അത് സിയാനാക്കി അവളെ ജയിപ്പിച്ചു വിടാനാണ് നോക്കുന്നതല്ലേ പറയുന്നത്. ആർക്കെങ്കിലും എതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ അവരേറ്റ് മത്സരിക്കാനായിട്ട് പറയുമ്പോൾ ആരും തന്നെ വിണ്ടത്തില്ല, കാരണം അറിയാലോ. അതുകൊണ്ട് തന്നെ സിയാൻ ഇപ്പോഴും സ്ട്രോങ് റാങ്കില് വിത്തൗട്ട് മാച്ചിൽ കയറി. രണ്ടാമത്തെ മാച്ച് വിളിക്കുന്നത് ഷിയോയാനല്ല, ഓഫ്ഡാനല്ലേ. ഓപ്പോണന്റ് വന്നു നിൽക്കുമ്പോൾ ആ വരുന്നത് രണ്ടാമത്തെ റാങ്കുള്ള ലിൻഷോയാണ്. അവനെ കണ്ട് സീനിയർ നിങ്ങളും നോക്കട്ടെ പെട്ടെന്ന് തീർക്കാം എന്ന് പറഞ്ഞ് അവരുടെ മാച്ച് തുടങ്ങി. അവൻ വന്ന് അടിക്കുന്നത് കൈകൊണ്ട് ആക്ഷൻ വെച്ച് മാത്രം അറ്റാക്ക് ചെയ്യുന്നു. ഇതൊരു സ്പെഷ്യൽ മെത്തേഡാണ് എന്നത് ഷിയോയിന് മനസ്സിലായി. ഓപ്പോണന്റ് വലിയ അറ്റാക്ക് നോക്കുന്നു എന്നാൽ സിമ്പിളാറ്റി അതെല്ലാം തിരിച്ച് പ്രയോഗിച്ച് അറ്റാക്ക് ചെയ്യുന്നു ലിൻഷോ. ഇതെന്തൊരു സ്പെഷ്യൽ സ്കില്ലാണ് എന്ന് ഷിയോ പറയുമ്പോൾ അത് തൊട്ട് ലിനിയൻ ക്യുങ്ങിന് രണ്ട് സ്പെഷ്യൽ സ്കില്ലുണ്ട്, അതുപോലെ തന്നെ ലിൻഷോയ്ക്കുണ്ട് എന്ന് അറിയാവുന്ന രീതിയിൽ നൽകുന്നു. എന്നാൽ ഷിയോയിന്റെ മൈൻഡാകാതെ എന്തോ ഒരു സ്പെഷ്യൽ സ്കില്ലാണ് കേട്ടോ അത് ചമ്മിപ്പോയി. അവൻ ബാക്കി പറയാൻ തുടങ്ങി. ലിൻഷോന്റെ ഒന്നാമത്തെ സ്പെഷ്യൽ സ്കില്ല് ക്ലോസ് റേഞ്ച് കോമ്പാക്റ്റ് സ്നേഹഡ് സ്കില്ലാണ്. അതൊരു പാമ്പ് അറ്റാക്ക് ചെയ്യുന്നത് പോലെ ക്ലോസ് ആയിട്ട് ഓരോ മൂവ്മെന്റ് മനസ്സിലാക്കി അറ്റാക്ക് ചെയ്യാൻ കഴിയും. രണ്ടാമത്തേത് അറിയില്ല, അത് കാണിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ക്യുങ്ങിന്റെ രണ്ടാമത്തെ സ്കില്ല് അതും കണ്ടിട്ടില്ല. നീ ഡിഫീറ്റ് ആക്കാൻ നോക്കുമ്പോൾ അവനത് ഉറപ്പായും പ്രയോഗിക്കും. പിന്നെ ഞാൻ എൽഡേഴ്സ് പറയുന്നത് കേട്ടു, ഒരു ഡവ് സോങ്ങിനെ എതിർത്ത് വന്നത്. അവനത് ആലോചിക്കുന്നു, ഇനി നീ പോകുമ്പോൾ ഞാനും വരാം, എനിക്ക് ഈ ലോകം ചുറ്റണം, എല്ലാവരുടെ സ്വപ്നമാണല്ലോ, അടുത്തുള്ള പഞ്ചായത്ത് കണ്ടിട്ടില്ല എന്നാണ് അവനും. ഓക്കെ, അപ്പോഴേക്കും ലിൻഷോ അടിച്ചിട്ട് വിജയിക്കുകയും ചെയ്തു. ഈ സമയത്ത് ചെങ്ങിൻ്റെ കയ്യിൽ ഷിയോയിന് കിട്ടിയ അതേ നമ്പറുള്ള ആ കാർഡ് അത് കൊണ്ടുകൊടുത്ത് ഫേക്ക് മനസ്സിലായി. എന്നിട്ട് ഒരു അഹങ്കാരം, അടുത്ത മാച്ച് അത് ഷിയോയിൻ്റെ നമ്പരായപ്പോൾ അവ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സ്റ്റേജിൽ ആരാകും അടുത്ത ഓപ്പണന്റ് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ഒരു പർപ്പിൾ സ്മോക്ക്. ഇവനോ എന്ന് ലിനിയൻ ചെങ്ങ് തന്നെയാണ് ഷിയോയിൻ. അന്ന് നിന്നെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല, അതിന് ഇപ്പോൾ ഒരു അവസരം കിട്ടി. ഫെയ്യാണെങ്കിൽ യോച്ചങ്ങ് നീ അവനെ വെറുതെ വിടരുത്. അങ്ങനെ വന്ന ഷിയോയിൻ എന്ന മൈൻഡ് കഥ എന്നാൽ തുടങ്ങട്ടെ. മാച്ച് സ്റ്റാർട്ടായി. അപ്പോൾ തന്നെ ചെങ്ങ് സ്പീഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. അത് എതിർക്കാനായിട്ട് ഷിയോയിൻ അത് കുറച്ചു നേരം വായിച്ചെങ്ങിനേക്കാൾ സ്ട്രോങ് ആണ് എന്നത് ഓർക്കണം. അതുമല്ല അവൻ്റെ ക്ലോസ് റേഞ്ച് അറ്റാക്കാണ് കത്തി വഹിച്ച് അത് വളരെയധികം ഹാർഡാണ് എന്ന് മനസ്സിലാക്കാം. അത് തന്നെയാണ് എൽഡേഴ്സും പറയുന്നത്. അങ്ങനെ ഫൈറ്റ് പോകുന്നു. അവൻ പറയുന്നുണ്ട് നീ എത്രയൊക്കെ സ്ട്രോങ് ആണ്, എതിർക്കാനായിട്ട് നോക്കിയാലും നിന്നേക്കാൾ ഡൗക്കി ലെവലിൽ എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ലോങ് നിനക്ക് നിൽക്കാൻ കഴിയില്ല. അതിന് ഷിയോയിൻ അറ്റാക്ക് ചെയ്ത് മാറിയിട്ട് അത്രയ്ക്ക് എന്ന് പറഞ്ഞ് ഗ്രീൻ ലോട്ടസ് സ്റ്റേജ് അതെടുത്തു. എന്നിട്ട് അറ്റാക്ക് അവൻ കത്തി വെച്ച് തടയാൻ നോക്കി എന്ന ഷിയോയെ സീക്രട്ട് മെത്തേഡ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ സ്ട്രെങ്ത് കൂടി, അതുകൊണ്ട് തന്നെ അവനും പാടുപെടുന്നുണ്ട്. അവിടെയുള്ള ക്യുങ്ങിന്റെ ആൾക്കാർ ഇവനത് ഇത്ര പെട്ടെന്ന് സ്പീഡ് സ്ട്രെങ്ത് എല്ലാം കൂടി എന്നരുതി. ഫേക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ചെങ്ങ് നീ അവൻ്റെ മുന്നിൽ തോറ്റു വന്ന അവൾക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഡയലോഗ്. അവൻ മനസ്സിലാണെങ്കിൽ ഫെയിൻ്റെ മുൻപിൽ എനിക്ക് നാടകം കിടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവനെ അടിച്ചു മാറ്റിയിട്ട് ഒരു പവർഫുൾ സ്കില്ല് അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അവനൊരു ലിക്വിഡ് പോലെയുള്ളത് അവിടെ മുഴുവനും സ്പ്രെഡാക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് ഷിയോയിനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ ആ ലിക്വിഡിൽ ഷിയോയിനെ പെട്ടു, അല്ലെങ്കിൽ ട്രാപ്പാക്കി. അവനാണെങ്കിൽ അവിടുന്ന് മാറാൻ കഴിയുന്നില്ല. സ്ലൈമ് അല്ലെങ്കിൽ ഒരു പശ പോലെ ഒട്ടിക്കുന്നുണ്ടോ എന്നാണ്. ആ സമയത്ത് ഇതിൽ നിന്ന് നീ എങ്ങനെ മാറുമെന്ന് കാണാൻ എന്ന് പറഞ്ഞ് അറ്റാക്ക് അവനൊരു വിധത്തിലാണ് ആദ്യം നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. കാരണം അവൻ അവിടുന്ന് മാറാൻ കഴിയുന്നില്ല. നിന്ന സ്പോട്ടിൽ നിന്ന് തന്നെ
എങ്ങനെയൊക്കെ തടയുകയാണ്. ഒരു പ്രാവശ്യം വലിച്ചെടുക്കാൻ നോക്കി, എന്നാൽ ആ കാലെടുത്തത് വെച്ചത് അവിടെ ആ പശ പോലുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ കഴിയുന്നില്ല. ഈ സമയത്തെല്ലാം ഷെങ്ങിന്റെ ഡയലോഗ് കൊണ്ട് അങ്ങനെ ഒരു അറ്റാക്ക് നീ തീർന്നു എന്ന് പറഞ്ഞു വരുമ്പോൾ അവൻ അവിടെ വിങ്സ് ഉപയോഗിക്കുകയാണ്. അത് എല്ലാവരും കണ്ട് ഡൗക്കി വിങ്സോ എന്ന് പറഞ്ഞ് ഷോക്ക്. കാരണം ഡൗക്കി വിങ്സ് ഒരു ഡൗക്കിങ് ആകുമ്പോഴാണ് കിട്ടുക. ഇവനൊരു ഡൗക്കിങ്ങിലേക്ക് പ്രൊമോട്ട് ആയോ എന്ന ഷോക്ക് എൽഡേഴ്സ്. ഇവൻ ഡൗക്കി വിങ്സ് അപ്പൊ ഡൗക്കിങ്ങിലേക്ക് പ്രൊമോട്ട് ആയോ എന്ന ഷോക്കിലെ എൽഡർ ഹാവ്. അതിന് എൽഡർ കിങ് അല്ല, ഇത് ഡൗക്കി ടെക്നിക്കാണ്. അവൻ റയറായത് അത് കിട്ടി അല്ലേ. ഈ പ്രായത്തിൽ പെട്ടെന്ന് ഡൗക്കിങ്ങിലേക്ക് കയറാൻ കഴിയുമെന്നാണ്. എന്നാൽ നീ ഒന്ന് ഓർക്കണം, അവനിപ്പോൾ ടയർ 5 ആൽക്കമിസ്റ്റാണ് എന്ന് എൽഡർ ക്യുവാൻ. ശെങ്കാണെങ്കിൽ ഡൗക്കി ടെക്നിക്കോ, എന്നാൽ നിന്റെ ഡൗക്കി ഒരുപാട് ഇത് യൂസ് ചെയ്യും എന്ന് പറയുമ്പോൾ ഇതില്ലാതാക്കാൻ ഫ്ലെയിമിന് കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹെവൻലി ഫ്ലെയിം അത് ഉപയോഗിച്ചു. അതോടെ നീരാവിയായിട്ട് പോവുകയാണ്. ആ ലിക്വിഡ് പൂർണ്ണമായിട്ട് പോയി ഇപ്പോൾ പറക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പീഡിനെ പോകാൻ കഴിയും. ശെങ്കിനേക്കാൾ സ്പീഡ് ഉപ്പോ ഉണ്ട്. അവൻ ലിക്വിഡ് പോലെയുള്ളത് വെച്ച് അറ്റാക്ക് അതൊക്കെ തട്ടിക്കളയുമ്പോഴാണ് അത് പോയിസൺ ആണ് എന്നത് മനസ്സിലായത്. അപ്പോൾ തന്നെ ഡൗക്കി ആർമർ യൂസ് ചെയ്ത് പിന്നെ അറ്റാക്ക്. അങ്ങനെ അതെല്ലാം തടയുന്ന സമയം ഇനി തീർക്കാം എന്ന പോലെ സോണിക് വേവ് ടെക്നിക്ക് അത് യൂസ് ചെയ്ത് കിളി വളർത്തി. അവൻ റിയാക്ട് ചെയ്യാൻ ടൈം കൊടുക്കുന്നതിന് മുൻപേ ഷിയോയിൽ ഒറ്റ സ്മാഷ് ഉപയോഗിച്ച് അടിച്ചിട്ടു. അങ്ങനെ അവൻ തോറ്റു, ഷിയോയും ജയിച്ചു. എല്ലാവരും കൈയടി. എൽഡർ കിങ് പോലും ഷിയോയും ജയിച്ചത് പറയുമ്പോൾ അത് കേട്ട് ഉൾക്കൊള്ളാനാകാതെ ഫെയ്യും. പുഹാവ ഷിയോയനോട് ഇനി ഫ്യൂച്ചറിലെയും അവൻ പ്രശ്നമുണ്ടാക്കുന്നത് ഒന്ന് കാണണമല്ലോ. അവൻ്റെ വിങ്സ് കൊണ്ടാണ് എല്ലാവർക്കും ആദിശ്യം. ലിൻഷോ വന്നിട്ട് അവൻ ടോപ് ടെന്നിലേക്ക് കയറാനുള്ളത് എളുപ്പമായി എന്നത് പറയുകയാണ്. പിന്നെ ഈ കോമ്പറ്റീഷൻ തീരുമ്പോൾ ഡീപ് മൗണ്ടനിലേക്ക് പോയിട്ട് വരാനായിട്ട് പറയുകയാണ്. സിയോയിന് മനസ്സിലായി അവർക്ക് ആ കോർ മിൽക്ക് അത് എടുക്കാനുള്ളതാണെന്ന്. അത് പിന്നെയുള്ള കാര്യമല്ലേ, ഇപ്പോൾ റാങ്ക് 11 വേണ്ടി മത്സരിക്കുന്നത് കാണാം. അത് കിങ്ങുണ്ട് എന്നതോട് പറയുകയാണ്. അവരുടെ മാച്ചിൽ തുടങ്ങി അടിക്കാനായിട്ട് വന്നു എന്നാൽ മാറി മാറി പിറകി കൂട്ടി പിടിക്കാനായിട്ട് വന്നു എന്നാൽ അത് മാറി ചാട്ടിയടിക്കാനായിട്ട് വന്നു എന്നാൽ അത് മാറി എന്നാൽ അടുത്തത് മാറിയില്ല. അത് കൊടുത്തു. അവരോട് ഗീവ് അപ്പ് ചെയ്യാനായിട്ട് പറയുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പവർ അത് ഉപയോഗിച്ചു. ഒരു ബീസ്റ്റിനെ പോലെ ആക്കുന്നു, കടുവയാണ്. അത് നേരെ വിടുവാണ്. എന്നാൽ ആ ഒരു കയ്യേൻ്റെ ടെക്നിക്ക് അത് ഉപയോഗിച്ച് അതിനെ പിടിച്ച് കുറേ നേരം കഴിയുമ്പോൾ തന്നെ ആ പവറിൻ്റെ മുന്നിൽ വരാനായിട്ട് തുടങ്ങി. അത് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവൻ അടിക്കാനായിട്ട് അറ്റാക്ക് എല്ലാം നോക്കിയിട്ട് സിമ്പിളായിട്ട് തടയുകയാണ്. എന്നിട്ട് ഒരേ ഒരാട്ടി പുറത്തു പോയി. അവൻ തോറ്റു. സിമ്പിളായിട്ട് മാച്ച് ജയിച്ചു. എൻ്റെ ബ്രദറിൻ്റെ മുൻപിൽ നീ ഒന്നുമല്ല എന്ന രീതിയിലെ ഫെയ് അവിടെ ഡയലോഗ്. കിങ് മൗണ്ടൈൻ സ്പ്ലിറ്റ് സ്പിയർ എന്നൊരു രണ്ടാമത്തെ സ്പെഷ്യൽ സ്കില്ല് അത് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരൊരു ടെൻഷനാണ് ചെയ്യുകയാണ്. യോണറാണെങ്കിൽ ലിൻഷുവ സിയാൻ കിങ് ഇവരൊക്കെ വളരെ സ്ട്രോങ് ആണ്. എത്രമാത്രം സ്ട്രോങ് ആണെന്ന് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ പറ്റി അറിയില്ലല്ലോ, എനിക്കറിയാം എന്നേക്കാൾ സ്ട്രോങ് ആണ് നീ എന്ന്. എനിക്ക് വേണ്ടി നീ നിന്നിനെ വിളിക്കണ്ട, എനിക്ക് കാണണം. അവളും പ്രോമിസ് കൊടുത്തു. അത് കഴിഞ്ഞ് റൂമിൽ കൾട്ടിവേഷൻ ചെയ്യുമ്പോഴാണ് യൂണർ വിളിക്കുന്നത്. അവൻ വന്ന് കഥ ഉറങ്ങുമ്പോൾ അവളെ കണ്ട് കണ്ടെടുക്കാതെ നിൽക്കുകയാണ്. കാരണം അവളിൽ എന്തോ ഫീലിങ്സ് അവന് തോന്നി. അവനെ കുറച്ച് നേരം അകത്തേക്ക് കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ, എന്നാൽ അവളെ പിടിച്ചിട്ട് കുറച്ച് റൊമാൻസ്, കിസ് അത് കുറേ നേരം, 5 മിനിറ്റുള്ള കാര്യം 30 സെക്കൻഡ്. അവൾ വന്ന കാര്യം പറയാനായിട്ട് തുടങ്ങി. ഒരു സ്ക്രോൾ കൊടുത്തിട്ട് ഇത് എർത്ത് ലെവൽ ടെക്നിക്കാണ്. ഡൗക്കിങ് ലെവൽ എത്തുമ്പോൾ മാത്രമാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഐ മീൻ തുറക്കേണ്ടത്. ഇത് പ്രീഷ്യസ് അല്ലേ, എനിക്ക് ഇങ്ങനെ ഉള്ളതൊക്കെ വേണോ എന്ന് ചോദിക്കുമ്പോൾ യൂണർ അതിലെ ചെറുപ്പം മുതലേ ഞാൻ തരുന്നു എന്ന് നീ വാങ്ങില്ലല്ലോ, ഇതെങ്കിലും വാങ്ങണം. അവനും ഓക്കെ. പിന്നെ എടുത്തു പറയുന്നുണ്ട് ടൂഷ്യൻസിൻ്റെ എംബ്രോയർ ജെയ്ഡ് അത് കൂടെ എപ്പോഴും ഉണ്ടാകണം, ആർക്കും കൊടുക്കാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. മാസ്റ്ററിനോട് ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ മാസ്റ്ററിന് പിടിക്കില്ല. ഒരു സ്പെഷ്യൽ സീൽ വെച്ച് അത് സീൽ ചെയ്ത് തന്നതുകൊണ്ട് ഇനി അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. ഇനി ഫോഴ്സ് ഉപയോഗിച്ച് തുറന്നാലും ഇതിനുള്ളിൽ പഠിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെയും നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് ഇതൊരു സാധാരണ ആകാൻ ചാൻസ് ഇല്ല. അവൻ എന്തോ ആകട്ടെ എന്ന് വിചാരിച്ച് അത് വെച്ചു. യൂണർ അവിടെ നിൽക്കുമ്പോൾ ബ്ലാക്ക് സ്മോക്ക്, ഇത് ചെയ്തത് ശരിയാണോ? അതിന് അവളെ ചെയ്യുന്നതിന് അത് ഉപകാരമാണ്, അവളുടെ അച്ഛന് അറിയാൻ പാടില്ല എന്നോട് പറയുമ്പോൾ ഓക്കെ, എനിക്ക് പറ്റുന്നത് എന്ത് ഞാൻ ചെയ്യും. ഒരു സ്ട്രോങ് ഡവ് പ്രാക്ടീഷണർ ആകാൻ ഞാൻ കൂടെ ഉണ്ടാകും. ഫ്യൂച്ചറെ മീറ്റ് ചെയ്യുമ്പോൾ ഒരു സ്ട്രോങ് ആയ ആളാകണം എന്നോട് പറയുകയാണ്. പിറ്റേന്ന് അവൾ അവിടെ ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് ചെയ്യാൻ വന്ന് കാര്യം ചേർക്കുന്നു. ഇന്നത്തെ മാച്ചാണ് എന്ന് പറയുമ്പോൾ കയ്യിൽ പിടിച്ചിട്ട് നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത് മതി, ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് സിയ വന്നിട്ട് ഞാൻ സമ്മതിക്കില്ല. അവളെ നോക്കുമ്പോൾ ചെളി. എന്ത് പറ്റി? സംഭവം അവിടെ മൗണ്ടെയിനിൽ പോയിട്ട് നാച്ചുറൽ എലിക്സർ അത് എടുക്കാൻ പോയതാണ്. അത് കണ്ടുപിടിച്ചു. എന്നാൽ കാവലായിട്ട് നിൽക്കുന്നത് ഒരു ടവ് ഹുവാങ് ലെവലുള്ള ബീസ്റ്റാണ്. ഞാൻ അതുമായിട്ട് ഫൈറ്റ് ചെയ്തു. അതൊക്കെ ഇട്ട് ഷോക്കായി പോയി. എന്നാൽ പറ്റിയില്ല, ഞാൻ എസ്കേപ്പായി വന്നു. എങ്കിലും അതിൻ്റെ ഒരു പഞ്ച് കൊടുത്തിട്ടുണ്ട്. സിയോയാനാണെങ്കിൽ ഇവളുടെ സ്ട്രെങ്ത് വെച്ച് ഒരു ഡവ് ഹുവാങ് ലെവലുള്ളതിനെ അടിച്ച് ഒന്നും മനസ്സിലാക്കാൻ കഴിയത്തില്ലല്ലോ. അവനോട് കൂടെ വരാനായിട്ട് പറയുമ്പോൾ ഒന്ന് പോയേ, എനിക്ക് സ്വയം ചാവാൻ താല്പര്യമില്ല. അങ്ങോട്ട് ലിൻഷ് വന്നു. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ സിയാനപ്പോൾ നമുക്ക് ഏറ്റുമുട്ടട്ടെ എന്ന രീതിയിൽ
അവരുടെ ലിച്ചവത് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ സിയ അവക്ക് ഏറ്റുപെട്ടെ എന്താ രീതിയിൽ സീനിയറെ എതിർക്കാനൊന്നും ആയിട്ടില്ല, ലിഷിയോയെ മിണ്ടപ്പെടണേ മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞ് ക്ലോസ് ആയിട്ട് സംസാരം. അതുകൊണ്ട് ലിൻഷോയ്ക്കാണെങ്കിൽ അതിശയം, കാരണം ലിൻഷോന്റെ സീനിയർ ആണ് സിയ, എന്നിട്ട് സംസാരിക്കാൻ തന്നെ ഒരു പേടിയാണ്. അവളാണ് ഷിയോയെ ഇങ്ങനെ. അപ്പോൾ അവിടെ വെച്ച് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡ് കണ്ടോ. ഓക്കെ ബൈ.